ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ സച്ചിൻ്റെ ലൈഫ് സ്റ്റോറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സച്ചിൻ ടെണ്ടുൽക്കർ മുംബൈയിലെ സരസ്വത് ബ്രാഹ്മൺ കുടുംബത്തിലാണ് സച്ചിൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു മറാത്തി സാഹിത്യകാരൻ കൂടിയായിരുന്നു രമേശ് ടെണ്ടുൽക്കർ. തൻ്റെ ഇഷ്ട സംഗീത സംവിധായകനായ സച്ചിൻ ദേവ് ബർമൻ എന്ന പേരിലെ സച്ചിൻ നാമം തൻ്റെ മകന് നൽകി. ടെണ്ടുൽക്കറുടെ മൂത്ത ജ്യേഷ്ഠൻ അജിത് സച്ചിനെ ക്രിക്കറ്റ് കളിക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അജിത്തിനെ കൂടാതെ സച്ചിന് നിതിൻ എന്നൊരു സഹോദരനും സവിത എന്നൊരു സഹോദരിയും ഉണ്ടായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം മുംബൈയിലെ ഒരു പബ്ലിക് സ്കൂളിലായിരുന്നു. പിന്നെ അവിടെ ക്രിക്കറ്റിൻ്റെ ഫെസിലിറ്റീസ് ഇല്ലാത്തത് കാരണം രമാകാന്ത് അച്ചരേക്കർ കോച്ചായിട്ടുള്ള ഒരു സ്കൂളിലേക്ക് മാറ്റി. അന്ന് ആ കോളനിയിൽ ടെന്നീസ് കളിക്കുമ്പോൾ ഒപ്പം കളിക്കുന്ന കുട്ടികൾ വിചാരിച്ചിട്ടുണ്ടാവില്ല തങ്ങൾ കളിക്കുന്നത് ഒരു ഇന്ത്യൻ പ്ലെയർക്ക് മുമ്പിലാണെന്ന്. അതിലുപരി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്രിക്കറ്ററായിട്ട് ഒപ്പമാണെന്ന്. സച്ചിൻ എന്ന മുഖം നമുക്കൊരു പുഞ്ചിരിയുടെ ഇതായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. സച്ചിൻ എന്ന മുഖം പുഞ്ചിരിയായിട്ടേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. 1989 കറാച്ചിയിൽ പാകിസ്ഥാനെതിരെ സച്ചിൻ തൻ്റെ ആദ്യ ടെസ്റ്റ് മത്സരം കളിച്ചു. കൃഷ്ണമചാരി ശ്രീകാന്തായിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ. കന്നി മത്സരത്തിൽ 15 റൺസ് എടുക്കാനേ സച്ചിന് കഴിഞ്ഞുള്ളൂ. അരങ്ങേറ്റക്കാരനായ വാഖർ യൂനിസ് അദ്ദേഹത്തെ ബൗൾഡാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫൈസലാബാദിൽ നടന്ന ടെസ്റ്റിൽ സച്ചിൻ തൻ്റെ കന്നി ഹാഫ് സെഞ്ചുറി കുറിച്ചു. ഡിസംബർ 18 അദ്ദേഹത്തിൻ്റെ ഏകദിന മത്സര അരങ്ങേറ്റം